ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ കണ്ണിനൊക്കെ കാഴ്ചശക്തി കിട്ടുന്നു, അതുപോലെ തന്നെ ഒത്തിരി വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു പ്രത്യേക തരം ചീര നമ്മുടെ പറമ്പിലുണ്ടായിട്ടുണ്ട്. അപ്പം അത് നമുക്കൊന്ന് കുക്ക് ചെയ്താലോ? അപ്പോൾ അതെങ്ങനെ നമുക്ക് കുക്ക് ചെയ്യണം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ? കമോൺ. പറഞ്ഞ ചീര നല്ല വെയിലുണ്ട്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് ഉള്ളിയെടുക്കാം. ഇതിൽ കുറച്ച് ഇതിലൊക്കെ പൂ വന്നിട്ടുണ്ട്. ഈ പൂ വന്ന ഭാഗം നമ്മൾ നുള്ളല്ല, ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഈ കിളുന്ത ഭാഗം വേണം നമ്മൾ നുള്ളിയെടുക്കാൻ. സാധാരണ നമ്മൾ ചീരയൊക്കെ കറി വയ്ക്കുമ്പോഴത്തേക്ക് ഈ പൂ വന്ന ചീരകളൊന്നും നമ്മൾ കറി വയ്ക്കത്തില്ലല്ലോ, അപ്പോൾ നമ്മൾ ഈ കിളുന്ത് ഭാഗം നുള്ളിയെടുക്കുന്നു. നമ്മുടെ പറമ്പിൽ നമ്മുടെ വഴുതനങ്ങ വളർന്നത് ഇത്ര ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റംബൂട്ടാൻ തൈ വളർന്നത് ഇത്ര ആയിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ നമ്മൾ കുറച്ച് കൃഷികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ നമ്മുടെ കോവൽ കയറ്റിയിട്ടിട്ടുണ്ട്, അതൊക്കെ റെഡിയായി വന്നേ ഉള്ളൂ. അപ്പോൾ പച്ചക്കറി തോട്ടം എന്നുള്ളൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മുടെ പറമ്പിൽ കുറച്ച് കൃഷികളും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളിത് ഏകദേശം ഇത്രം പറിച്ചിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതുകൊണ്ട് കറി വയ്ക്കാം. നമ്മുടെ ചീര നമ്മളൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മൾ പറിച്ചിപ്പോൾ പൂവുള്ളതും കൂടെ വന്നിട്ടുണ്ട്. ഈ പൂവുള്ളതൊന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് എടുക്കല്. പൂവുള്ളത് മൂത്ത ഇതാണ്, അപ്പോൾ മൂത്തത് നമ്മൾ എടുക്കല്. നമ്മൾ കിളുന്ത് സാധനം വേണം ഇത് കറി വയ്ക്കാൻ വേണ്ടി എടുക്കാൻ. അപ്പോൾ ഇതൊക്കെ മാറ്റി കളഞ്ഞേക്കുക. നമ്മളൊരു പ്ലേറ്റിൽ ചീരകളെ കട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവോള, 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ഇതൊന്ന് വാട്ടിയെടുക്കണം. അത് വാട്ടി ഒരു ഏകദേശം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങയും കൂടി ഇട്ടിട്ട് നമുക്ക് ലാസ്റ്റ് റെഡിയാക്കി എടുക്കാം. സ്വാദിഷ്ടമായ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ. തിന്നണതിന് മുമ്പോ വായിൽ വെക്കുമ്പോൾ തന്നെ അറിയാം, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ചീരത്തോരൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതിലും അടിപൊളി വെറൈറ്റി സാധനമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.